Hare Krishna. Hare Krishna Mataji. Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Ajnananjana Shalakaya Chakshurunmilitamena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. അപ്പോൾ ഇന്ന് മന്ത്രം 1 നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിനു മുൻപ് ഇന്നലത്തെ ധ്യാന ശ്ലോകം എല്ലാവരും പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന്റെ ചോദ്യങ്ങൾ ആരാണ് ഉത്തരം പറയുക? പരമാത്മാവിന്റെ സത്ത് ചിത്ത ആനന്ദ ശക്തി ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഏത് ഘട്ടത്തിലാണ് ഗ്രഹിക്കുന്നത്? പരമാത്മാവിന്റെ അല്ലെങ്കിൽ പരമപുരുഷന്റെ സത്യചിത്ത ആനന്ദമായിട്ടുള്ള ശക്തിയെ നമുക്ക് ഏത് സാക്ഷാത്കാരത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും? ഹരേ കൃഷ്ണ. ആരാ പറയുക? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പൂർണ്ണസത്യയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോഴാണ്? പരിപൂർണമായിട്ടും കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ. ഇല്ലില്ല, ഇതിൽ ചോദിച്ചിരിക്കുന്നത് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഏത് ഘട്ടത്തിൽ. ആത്മീയ സാക്ഷാത്കാരം നമുക്ക് 3 വിധത്തിൽ നമ്മൾ പറഞ്ഞില്ലേ. പരമപുരുഷനെ അല്ലെങ്കിൽ പരമസത്യത്തെ നമുക്ക് 3 വിധത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഏതെല്ലാം വിധത്തിൽ? അല്ല, ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അങ്ങനെ 3 വിധത്തിൽ നമുക്ക് ഭഗവാനെ അല്ലെങ്കിൽ പരമപുരുഷനെ പരമസത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. അതിന്റെ ഏത് ഘട്ടത്തിലാണ് സത്യചിത്താനന്ദമായിട്ടുള്ള ആ ഭഗവാന്റെ പൂർണ്ണ രൂപത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുക? അതാണ് ഇവിടുത്തെ ചോദ്യം. ജ്ഞാനവും സാക്ഷാത്കാരവും സത്വഗുണത്തിൽ പ്രവർത്തിക്കുമ്പോൾ. പിന്നെ നീ എന്തൊക്കെയാണ് അഭിപ്രായം? പറയൂ. ഭഗവാനാണോ മാതാജി? പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവത് സാക്ഷാത്കാരത്തിൽ മാത്രമേ പൂർണ്ണമായിട്ടും സത്യചിത്ത ആനന്ദമായിട്ടുള്ള ഭഗവാന്റെ ആ പൂർണ്ണ രൂപത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എന്താണ് സാധിക്കുന്നത്? നമ്മൾ ഈ അധ്യായം നമ്മൾ പഠിച്ചില്ലേ ആദ്യം? ബ്രഹ്മസാക്ഷാത്കാരത്തിൽ സത്ത് മാത്രമേ സാക്ഷാത്കരിക്കുന്നുള്ളൂ. പരമാത്മ സാക്ഷാത്കാരത്തിൽ സത്തും ചിത്തും സാക്ഷാത്കരിക്കുന്നു. എന്നാൽ ഭഗവാനെ നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്തു വരുമ്പോൾ, ആ പൂർണ്ണനായിട്ടുള്ള ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ സത്യചിത്ത ആനന്ദമായിട്ടുള്ള എല്ലാ ഭഗവാന്റെ ഗുണങ്ങളെയും നമുക്ക് സാക്ഷാത്കരിക്കുക എന്ന് പറയുമ്പോൾ നമ്മിലും ആ ഗുണങ്ങളെല്ലാം ഉണർന്നു വരുന്നു എന്നാണ് പറയുന്നത്. കാരണം ബ്രഹ്മസാക്ഷാത്കാരത്തിൽ നമ്മൾ ശാശ്വതത്വം നേടുന്നു. നമ്മൾ ഭഗവാന്റെ ആ ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത് ഭഗവാന്റെ ജ്യോതി, ഭഗവാന്റെ ശരീരത്തിന്റെ പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മജ്യോതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ആ ബ്രഹ്മജ്യോതി എന്നുള്ളതാണ് ഈ ഭൗതികതയിൽ നിന്നും ഉയർന്ന് ആത്മീയമായിട്ടുള്ള ലോകത്തിന്റെ ആ ഒരു കവാടമാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മജ്യോതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആത്മീയതയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയായി.
ആത്മീയതയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ആത്മീയരായി മാറുന്നു. അതോടുകൂടി നമ്മൾ ശാശ്വതരായിട്ട് മാറുന്നു. നമുക്ക് പിന്നീട് ഒരിക്കലും ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. ശാശ്വതത്വം നമുക്ക് സ്വയം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. നമ്മൾ ശാശ്വതരാണ് എന്നുള്ള അനുഭവം നമുക്കുണ്ടാകുന്നു. പക്ഷെ എങ്കിലും മറ്റത് രണ്ടും സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ല. ചിത്ത്, അതായത് ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ്, അത് ആ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ ഉണ്ടാകുന്നില്ല. കാരണം അവർ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള രൂപത്തെയല്ല ബ്രഹ്മവാദികൾ ആരാധിച്ചിരുന്നത്. ഭഗവാന്റെ നിർഗുണ രൂപത്തെ അല്ലെങ്കിൽ നിരാകാര രൂപത്തെയാണ് അവർ ആരാധിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ ആ രൂപത്തിനോടനുബന്ധിച്ചിട്ടുള്ള ചിത്ത്, ആനന്ദം മുതലായിട്ടുള്ള ആ സാക്ഷാത്കാരം അവർക്ക് ലഭിക്കുന്നില്ല. എന്നാൽ പരമാത്മ സാക്ഷാത്കാരമാകുമ്പോഴോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക വഴി ചിത്ത്, അതായത് പൂർണ്ണ ജ്ഞാനവും നമുക്ക് ലഭിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവും നമുക്ക് ലഭിക്കുന്നു. ശാശ്വതത്വവും ലഭിക്കുന്നു, അറിവും ലഭിക്കുന്നു. ഭഗവാൻ ആരാണ്, എന്താണ് എന്നുള്ള ആ വിഷ്ണു രൂപത്തെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നു. പക്ഷെ എങ്കിലും ആനന്ദമയം എന്നുള്ളത് ഭഗവാൻ കൃഷ്ണനിൽ മാത്രമാണ് പൂർണ്ണമായിട്ടുള്ളത്. ആനന്ദമയം നമുക്ക് എങ്ങനെ ലഭ്യമാകുന്നു? ഭഗവാനെ പല വിധത്തിൽ സേവിച്ചുകൊണ്ട്. ആ സേവനം എന്നുള്ളത് പൂർണ്ണമായിട്ടും ഭഗവാൻ കൃഷ്ണനിൽ, അതായത് വെറൈറ്റി, ആ ഭഗവാനിലാണ് ആ വെറൈറ്റി ഉള്ളത്, കൃഷ്ണനിലാണ് വെറൈറ്റി ഉള്ളത്. പല വിധത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നു. ഭഗവാന്റെ സുഹൃത്തായിട്ട്, ഭഗവാന്റെ അച്ഛനമ്മമാരായിട്ട്, ഭഗവാന്റെ കാമുകിമാരായിട്ട്, പിന്നെ ഭഗവാനെ ശാന്തരൂപത്തിൽ, ദാസ്യരൂപത്തിൽ, അതുകൂടാതെ ഭഗവാന്റെ ശത്രുക്കളായിട്ട്. അത് ഭഗവാന്റെ നെഗറ്റീവ് പോർഷനാണ്. ഭഗവാനെ ആരാധിക്കുന്ന കംസന്മാരെല്ലാവരും ഭഗവാനെ സദാസമയവും ഭഗവാന്റെ ചിന്തയിൽ തന്നെയായിരുന്നു. പക്ഷെ എങ്കിലും അത് ഭഗവാന്റെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ആരാധനയായിരുന്നു എന്ന് കണക്കാക്കുന്നു. അപ്പോൾ അതുവഴിയല്ല എന്നുണ്ടെങ്കിലും നമ്മൾ അനുകൂല ഭാവത്തിൽ സേവിക്കുകയാണെങ്കിലും പല വിധത്തിലും നമുക്ക് ഭഗവാൻ കൃഷ്ണനെ സേവിക്കുവാൻ സാധിക്കുന്നു. അതുവഴി സത്ത്, ചിത്ത്, ആനന്ദമായിട്ടുള്ള എല്ലാ ഗുണങ്ങളെയും നമുക്ക് അറിയുവാൻ, സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഭഗവത് സാക്ഷാത്കാരത്തിലാണ് നമുക്ക് ആ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഭഗവാന്റെ സത്യചിത്താനന്ദമായിട്ടുള്ള എല്ലാ ശക്തിയെയും നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. ഇനി വിശദീകരിക്കുക പൂർണ്ണസത്ത എങ്ങനെയെന്ന്. എങ്ങനെയാണ് പൂർണ്ണസത്ത രൂപരഹിതമല്ലാത്തത്? ആന്തരികമായും ബാഹ്യമായും സകലതും ഉൾക്കുന്നതും നമ്മുടെ ഭാവനയ്ക്ക് അതീതവുമാണ് പൂർണ്ണസത്ത. എങ്ങനെ രൂപരഹിതമല്ലാതിരിക്കുന്നു? ഭഗവാന്റെ രൂപമുണ്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുക? ഭഗവാൻ എല്ലാം തികഞ്ഞവനാണ്, പരിപൂർണനാണ്. ഭഗവാനെ വിട്ട് ദേഹബോധത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് കുറവുകൾ അനുഭവപ്പെടും, അപൂർണർ എന്ന് തോന്നും. മനുഷ്യനായി ജനിച്ചിട്ടും ഭഗവാനുമായി ബന്ധപ്പെടാനുള്ള അവസരം നമ്മൾ നഷ്ടപ്പെടുത്തുന്നു എന്ന് തോന്നും. ശരി, അത് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരാണ്. കാര്യങ്ങൾ അപൂർണമായി കാണാനുള്ള കാരണമാണ് അത്. പക്ഷെ ഭഗവാൻ രൂപരഹിതമല്ല എന്ന് ഇങ്ങനെ പറയുന്നു. കാരണം ഭഗവാൻ സത്യചിത്ത് ആനന്ദനാണ്, സച്ചിദാനന്ദ വിഗ്രഹമായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് രൂപമില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ബ്രഹ്മാവ് എങ്ങനെ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നു? അദ്ദേഹം സച്ചിദാനന്ദനാണ് എന്ന് പറയുന്നു. അപ്പോൾ അതുകൂടാതെ രൂപമില്ലാത്ത ഒരാൾക്ക് ഒരു രൂപമുള്ളതിനെ എങ്ങനെ സൃഷ്ടിക്കാൻ കഴിയുന്നു? നമ്മളിപ്പോൾ രൂപത്തോടു കൂടി ഇരിക്കുന്നത് കൊണ്ടാണ്, ഈ പ്രപഞ്ചത്തിൽ അനേകം രൂപങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്കും ഒരു സൃഷ്ടി നടത്തുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു പെയിന്റിങ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളിമണ്ണ് കൊണ്ട് എന്തെങ്കിലും സൃഷ്ടി നടത്തുക, നമ്മളൊരു രൂപത്തെ സൃഷ്ടിക്കുന്നു. കാരണം നമ്മൾ രൂപത്തെ കാണുന്നു, രൂപത്തെ അറിയുന്നു, അങ്ങനെ. അപ്പോൾ ഭഗവാൻ സ്വയം രൂപമുള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചമെമ്പാടും അനേകം രൂപങ്ങളെ ഭഗവാനും സൃഷ്ടിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ രൂപരഹിതനാണെങ്കിൽ ഇവിടെ സൃഷ്ടിയുടെ അർത്ഥം എന്തായിരിക്കും? അപ്പോൾ സ്വയം ആത്മീയ ലോകത്തിലുള്ളതിന്റെ എല്ലാം തന്നെ ഒരു എന്താണ് പറയുന്നത്, ഒരു നിഴലാണ്, അല്ലെങ്കിൽ ഒരു പ്രതിബിംബമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നത്. അപ്പോൾ ഭഗവാന് രൂപമുള്ളത് കൊണ്ട്, അദ്ദേഹം പൂർണ്ണനായതുകൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചവും പൂർണ്ണമായിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഹരേ കൃഷ്ണ. ഇനി എല്ലാം ഒരു പൂർണ്ണാംശയിൽ സൃഷ്ടിക്കുന്നു. അതായത് 2 ഉദാഹരണങ്ങൾ നൽകുക. അതായത് ഭഗവാനാൽ പൂർണ്ണനായിട്ടുള്ള ഭഗവാനാൽ സൃഷ്ടിക്കപ്പെടുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ പൂർണ്ണമാണ്. അതിനുള്ള 2 ഉദാഹരണങ്ങൾ എന്താണ്? ഉദാഹരണങ്ങൾ കൈകൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ, ശരീരത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് കൈ പൂർണ്ണമാകുന്നത്. അതേപോലെ ഭഗവാനുമായി ബന്ധപ്പെടുമ്പോൾ മാത്രമേ ജീവാത്മാവ് പൂർണ്ണമാകുന്നുള്ളൂ. പൂർണ്ണനായ ഭഗവാനെ സേവിക്കുമ്പോൾ മാത്രമേ പൂർണ്ണം ആകുന്നുള്ളൂ. വേറൊരു ഉദാഹരണം മാതാജി പറഞ്ഞത് വൃക്ഷത്തിന്റെ ചുവട്ടിൽ ജലം ഒഴിക്കുന്നത് പോലെയും. അപ്പോ അത് വൃക്ഷത്തിന്റെ എല്ലാ ഭാഗത്ത് ചേർന്ന് വൃക്ഷത്തിനെ പുഷ്ടിപ്പെടുത്തുന്നതും, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ വയറിൽ ആഹാരം എത്തുന്നതും അത് നമ്മുടെ ശരീരം മുഴുവൻ വ്യാപിച്ച് നമ്മളെ ആരോഗ്യം ഉള്ളവരാക്കി മാറ്റുകയും ചെയ്യുന്നു. അതേപോലെ ഭഗവത് സേവനം കൊണ്ട് നമുക്ക് പൂർണ്ണത കൈവരിക്കാൻ കൂടാതെ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളതെല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടിയായിട്ടുള്ള എല്ലാം തന്നെ പൂർണ്ണമാണ്. കാരണം ഭഗവാനാൽ പൂർണ്ണനായിട്ടുള്ള ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ, സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ നമ്മൾ ചരാചരങ്ങളാകട്ടെ എല്ലാം തന്നെ പൂർണ്ണമാണ് എന്ന്. ഇനി മൂന്നാമത്തേത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കാര്യങ്ങൾ അപൂർണമായി കാണാനുള്ള കാരണം ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ ഇരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം അപൂർണമായിട്ട് കാണുന്നത്. ഇനി ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ ഭൗതിക ജീവിതം എന്നുള്ളത് ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനമായിട്ടുള്ള ഒരു പ്രവർത്തികൾ മാത്രമാണ്. അത് ആ ഒരു ജീവിതം ഒരു ഡാഷ് ആണ്. എന്താണത്? മായ. അപ്പോൾ ഇനി അടുത്ത അധ്യായത്തിലേക്ക് അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. അതായത് ഭഗവാൻ പൂർണ്ണനാണ്. ആ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ് ഈ ഭൗതിക പ്രപഞ്ചവും നമ്മൾ ചരാചരങ്ങളും എല്ലാം തന്നെ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ ശക്തി തന്നെ ആയിട്ടുള്ള നമ്മൾ ജീവജാലങ്ങൾ, ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും, അങ്ങനെ വരുമ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും നമ്മൾ എല്ലാ ജീവരാശികളുടെയും എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പോൾ ഈ മന്ത്രം അതാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ഈശോപനിഷത്തിന്റെ ഓരോ മന്ത്രങ്ങളും ഇങ്ങനെയുള്ള ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള, നമ്മൾ ജീവരാശികൾ എങ്ങനെ വഴിതെറ്റിക്കപ്പെട്ടിരിക്കുന്നു, നമ്മൾ എങ്ങനെ ഭഗവാനിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് ഓരോ മന്ത്രങ്ങളും നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഒരു മന്ത്രമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് പൂർണ്ണനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഒരു ഭൗതിക പ്രപഞ്ചവും പൂർണ്ണരായിട്ടുള്ള ജീവസത്തകളും ഉത്ഭവിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ പക്ഷേ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചത് ജഗത്യാം ജഗത് തേന ചക്രേന ബുഞ്ജീതാ മാ ഘൃതഃ കസ്യ സിദ്ധനം. ഈശാവാസ്യം, ഈശ എന്ന് പറഞ്ഞാൽ ഈശ്വരനാൽ, ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്ന, ഇതം ഈ സർവം മുഴുവൻ, യത്കിഞ്ച യാതൊരു, ജഗത്യാം പ്രപഞ്ചത്തിലുള്ള ജഗത്ത് ചരാചര വസ്തു, തേന അവനാൽ, ത്യക്തേന അർഹമായ വിഹിതം, ഭുഞ്ജീത സ്വയം സ്വീകരിക്കുക, മാ അരുത്, ഘൃത കൈക്കലാക്കാൻ ഉദ്യമിക്കരുത്, കസ്യ സീത് മറ്റാരുടേതുമായത്, ധനം സമ്പത്ത്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റേതാകുന്നു എന്ന്. അതായത് പൂർണ്ണനായിട്ടുള്ള ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ് ഈ ഭൗതിക പ്രപഞ്ചം. ആ ഭൗതിക പ്രപഞ്ചം നമ്മൾ പൂർണ്ണരായിട്ടുള്ള ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആ ജീവാത്മാക്കൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നിരിക്കുന്നതാണ്. പക്ഷേ അതിനോടൊപ്പം നമ്മൾ ആ ഭഗവാന്റെ സമ്പത്തായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചം നമ്മൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ള ഒരു പ്രധാന കാര്യം, ഇതെല്ലാം ഭഗവാന്റേതാണ്. ആ ഒരു ഓർമ്മയോട് കൂടി വേണം നമുക്ക് അനുവദിച്ചിട്ടുള്ള, നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ സമ്പത്തിനെയെല്ലാം നമ്മൾ അനുഭവിക്കാൻ. അങ്ങനെ ഒരു താക്കീതാണ് ഇവിടെ തന്നിരിക്കുന്നത്. പ്രപഞ്ചത്തിനകത്തുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക,
മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അപ്പോൾ ചരാചരങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണ്. പക്ഷെ മനുഷ്യനോട് മാത്രമാണ് ഇങ്ങനെയുള്ള ഉപദേശങ്ങളെല്ലാം തന്നെ തരുന്നത്. എന്തുകൊണ്ടാണത് നിങ്ങൾക്ക് അറിയാമോ? അത് കാരണം മനുഷ്യനോടാണ് ഇങ്ങനെ എല്ലാ ഉപദേശങ്ങളും നൽകുന്നത്. നിങ്ങൾ ഇത് ചെയ്യണം, ഇത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള പാത നിങ്ങൾ സ്വീകരിക്കണം, ഭൗതിക പാത സ്വീകരിക്കരുത്. ഇതെല്ലാമുള്ള പല വിധത്തിലുള്ള ഉപദേശങ്ങൾ മനുഷ്യനായിക്കൊണ്ട് നൽകപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കും അത്? എന്താണ്? ജീവസത്തകൾക്ക് ന്യൂനത ഉള്ളത് കൊണ്ട്. ഇന്ദ്രിയാസക്തി. പിന്നെ മനുഷ്യനാണ് ബുദ്ധി കൂടുതൽ. ബുദ്ധി നമ്മൾ വിചാരിക്കേണ്ടതായി ഈ മന്ത്രത്തിൽ പ്രഭുപാദ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതായത് ഈ നമ്മൾ ചരാചരങ്ങളെ എല്ലാം നമ്മൾ ഒരുപോലെ ഭഗവത് അംശമാണെങ്കിലും മനുഷ്യന് ശരിയാണ്, മനുഷ്യന് വിവേക ബുദ്ധി എന്നുള്ളതൊന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മൃഗങ്ങൾ എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിലാണ്. അവയ്ക്ക് അതിനെ മറികടന്ന് ഒന്നും തന്നെ ചെയ്യാനുള്ള ആ ഒരു സ്വാതന്ത്ര്യമില്ല. അതുകൂടാതെ അവർക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള ബുദ്ധിവിശേഷവുമില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മൾ പറയുന്നു മൃഗങ്ങൾക്ക് ആർക്കും തന്നെ, ഒരു മൃഗത്തിനും, മനുഷ്യൻ ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു മൃഗത്തിനും അവരവരുടെ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല. അതായത് നമുക്കറിയാം, നായ്ക്കൾ പൂച്ചകളെ കണ്ടാൽ അപ്പോൾ തന്നെ ചെറുതാണോ വലുതാണോ ഒന്നും തന്നെ നോക്കുന്നില്ല, അവയെ കൊന്നിടുന്നു. അതുപോലെ പൂച്ചകളും അവയുടെ ഇരയെ കണ്ടു കഴിഞ്ഞാൽ അവയെ കൊന്നു തിന്നുന്നു. അതുപോലെ എല്ലാ മൃഗങ്ങളും അവ എന്ത് തന്നെ ആകട്ടെ, അവരുടെ ഭക്ഷണം എന്താണോ അവയെ കൊന്നു തിന്നുന്നു അവരെല്ലാവരും. പക്ഷെ അവർക്ക് അതിന്റെ പാപകർമ്മം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം എന്താണ്? അവർ ഓരോരുത്തരും തന്നെ അവരവർക്ക് എന്താണോ വിഹിതമായിട്ട് കൊടുത്തിരിക്കുന്നത്, ഏതാണോ അവർക്ക് യോഗ്യമായിട്ട് അനുവദിച്ചിരിക്കുന്നത്, അത് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ മനുഷ്യർ അങ്ങനെയാണോ? അല്ല. മനുഷ്യന്റെ ശരീരം നമ്മൾ പറയും ഒരു സസ്യബുക്ക് പോലെയാണ് മനുഷ്യന്റെ ശരീരം നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് എങ്കിൽ തന്നെ നമ്മൾ ആ നിലവിട്ട് ആ പരിധി മറികടന്ന് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ട് പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ പശുക്കളോ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങൾ, ഒരു പശുവിനെയോ അല്ലെങ്കിൽ റാണിയെ ആലോചിച്ച് നോക്കൂ. അവയും സസ്യബുക്കുകളാണ്. പക്ഷേ അവ ഒരിക്കലും അവർക്ക് വിധിച്ചിട്ടുള്ള ആഹാരമല്ലാതെ വേറൊന്നും തന്നെ അവ കഴിക്കുകയില്ല. നമ്മൾ അവരെ അനധികൃതമായിട്ട് എന്തെങ്കിലും തീറ്റാനായിട്ട് നോക്കിയാൽ, നമ്മൾ തല്ലിയാലും എന്തൊക്കെ ചെയ്താലും അവയ്ക്ക് എന്താണോ പ്രകൃതി നിർദ്ദേശിച്ചിട്ടുള്ളത് അത് മാത്രമേ അവ കഴിക്കുകയുള്ളൂ. അങ്ങനെ പരിധി വിട്ട് അവ ഒന്നും ചെയ്യാത്തത് കൊണ്ട് അവയ്ക്ക് കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. പൂർണ്ണമായിട്ടും പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ, പൂർണ്ണമായിട്ടും ആ ഒരു സ്വാതന്ത്ര്യം ഇല്ലാതെ ജീവിക്കുന്നവരാണ് മൃഗങ്ങൾ എല്ലാവരും തന്നെ. അതുകൂടാതെ അവ പൂർണ്ണമായിട്ടും പ്രകൃതിയെ അനുസരിക്കുന്നു. എന്നാൽ നമ്മളാണെങ്കിലോ, മനുഷ്യരാണെങ്കിൽ അങ്ങനെയല്ല, ഒരിക്കലുമല്ല. നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട്, ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ നിയന്ത്രണത്തെ, ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കാതെ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഓരോ അധ്യായത്തിലും പറയുന്നത് ഭഗവത് അർപ്പിതമായിട്ട് നമ്മൾ കർമ്മം ചെയ്യണം. അതാണ് ഓരോ മനുഷ്യന്റെയും ഡ്യൂട്ടി, ധർമ്മം. അത് ചെയ്യാതെ നമ്മൾ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതെന്ത് സംഭവിക്കുന്നു? കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കൾ എല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളാൽ പ്രദർശിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതി ഉടനീളം കാണപ്പെടുന്നത് ഭഗവാന്റെ ശക്തികൾ മാത്രമാണ്. അതായത് ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭഗവാന്റെ ബഹിരംഗ ശക്തി. നമ്മൾ ജീവാത്മാക്കൾ, ചരങ്ങളും അചരങ്ങളുമായിട്ട് കാണപ്പെടുന്ന ജീവാത്മാക്കൾ എല്ലാവരും തന്നെ ഭഗവാന്റെ തടസ്ഥ ശക്തി.
അങ്ങനെ ആ ഭഗവാന്റെ വിവിധ തരത്തിലുള്ള ശക്തികളാണ് എമ്പാടും നമ്മൾ കാണപ്പെടുന്നത്. എങ്ങനെയാണോ അഗ്നി എന്ന് പറയുമ്പോൾ, ആ തീ എന്ന് പറയുമ്പോൾ തീ മാത്രമല്ല, ആ തീയിനോടനുബന്ധിച്ച് ചൂടുണ്ടാകുന്നു, തീയോടനുബന്ധിച്ച് പ്രകാശവും ഉണ്ടാകുന്നു. അത് മൂന്നും തന്നെ ആ അഗ്നിയുടെ ഊർജമാണ്. ആ ചൂടാകട്ടെ, പ്രകാശമാകട്ടെ, അല്ലെങ്കിൽ കത്തുന്ന തീയാകട്ടെ, എല്ലാം തന്നെ തീയോട് ചേർന്നിരിക്കുന്നു. തീയുടെ തന്നെ ശക്തിയാണ്, അഗ്നിയുടെ തന്നെ ശക്തിയാണ്. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന എല്ലാം തന്നെ ഭഗവാന്റെ ശക്തിയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഭഗവാന്റെ ശക്തി ആയതുകൊണ്ട്, ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടവരായതുകൊണ്ട് നമ്മൾ എല്ലാവരും തന്നെ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അനുസരിച്ച് ജീവിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഈശ്വരൻ പരിപൂർണനാകയാൽ അഥവാ അന്യൂനനാകയാൽ, ഭഗവാന് ന്യൂനതകൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് അവിടുത്തെ നിയന്ത്രണത്തിൽ കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള ഒരു സാധ്യതയില്ല. എന്നാൽ ഈ നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും തന്നെ ഭൗതികമായിട്ടുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്നതോടുകൂടി ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ വരുന്നു. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാന്റെ ശക്തികളെ കുറിച്ച്, വിവിധ ശക്തികളെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭൂമിരാഭോ നലോ വായുഭോ ഖമ്മനോ ബുദ്ധിരേവച, ഭഗവാന്റെ ബഹിരംഗ ശക്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. കൂടാതെ നമ്മൾ ജീവാത്മാക്കൾ അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിധിമേ പരാം ജീവഭൂത മഹാബാഹോ, നമ്മൾ ജീവാത്മാക്കൾ എല്ലാവരും പരാപ്രകൃതി, ഭൗതിക പ്രകൃതിയേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള ഭഗവാന്റെ പരാപ്രകൃതി, അങ്ങനെയുള്ള രണ്ട് പ്രകൃതികളെ കുറിച്ച്, ഭഗവാന്റെ ശക്തിയെ കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആ രണ്ട് ശക്തികളും പക്ഷേ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഭഗവാന്റെ നിയന്ത്രണത്തിലായിട്ടുള്ള നമ്മൾ എല്ലാവരും തന്നെ ആ ഭഗവാന്റെ നിയന്ത്രണങ്ങളെ അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ്. നമ്മൾ ഈ ഭൗതിക പ്രകൃതി നമുക്കായിക്കൊണ്ട് ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിലും ഭഗവാന്റെ നിയമങ്ങളെ അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും നമുക്ക് എത്രമാത്രം ഭഗവാൻ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് നൽകിയിട്ടുണ്ടോ അത് മാത്രം സ്വീകരിച്ച് അന്യരുടെ വസ്തുക്കളെ ഒന്നും ആഗ്രഹിക്കാതെ നമ്മൾ ജീവിക്കേണ്ടതാണ് എന്ന്, എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണം. പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരാൾക്ക് ഉണ്ടാകണം. നമ്മൾ ആ ഒരു ബുദ്ധിശക്തി ഇല്ലാതെ നമ്മൾ സ്വയം ഇതെല്ലാം എന്റേതാണ് എന്നുള്ള, നമ്മൾ ഓരോ മനുഷ്യർ മാത്രമല്ല ഓരോ രാജ്യങ്ങളും അങ്ങനെ തന്നെ പെരുമാറുന്നു. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിലാകുന്നു. എന്തുകൊണ്ടാണത്? ആ ഭഗവാന്റെ അധികാരത്തെ എന്താണ് പറയുന്നത്, അതിന് സമ്മാനം അല്ലെങ്കിൽ അതിനൊരു മേൽക്കോയ്മ കൊടുക്കാത്തത് കൊണ്ടാണ്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്, എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ് എന്നുള്ള അംഗീകാരം കൊടുക്കാത്തത് കൊണ്ട് ഞാനൊരു വലിയ ശക്തിയായിട്ട് ഉയരണം എന്നാണ് ഓരോ രാഷ്ട്രങ്ങളും കണക്കാക്കുന്നത്. അങ്ങനെ മറ്റുള്ള രാഷ്ട്രങ്ങളെ ആക്രമിക്കുന്നു, മറ്റുള്ള രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് ഉപദ്രവങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ മേൽക്കോയ്മയെ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ സാധാരണ ചിന്തിക്കേണ്ടത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ ഒരുവൻ തനിക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. നമുക്ക് ആ ഉദാഹരണം മൃഗങ്ങളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിന് ഉദാഹരണമായിട്ട് ഒരു പശുവിന്റെ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, പശു പാൽ നൽകുന്നു, എന്നാൽ ആ പശു സ്വയം ആ പാൽ കുടിക്കുന്നില്ല. പിന്നെ എന്താണ് പശു ആഹാരം കഴിക്കുന്നത്? പുല്ലും ധാന്യവും കഴിക്കുന്നു. പാലാണെങ്കിലോ മാനവ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിൽ നൽകുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഭൗതിക പ്രകൃതിയിൽ ഒരു ജീവൻ മറ്റൊരു ജീവന് ആഹാരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെ. ഒരു ചെറിയ ജീവൻ അതിനേക്കാൾ വലിയ ഒരു ജീവന്റെ ആഹാരമായിട്ട് മാറുന്നു. അങ്ങനെ സ്വന്തം സഹകരണത്തോടുകൂടി ഇവരെ ജീവിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യണം? മറ്റുള്ളവർ അവർക്ക് ലഭിച്ചിട്ടുള്ളത്, അവർക്ക് എന്താണോ ആഹാരമായിട്ടുള്ളത് അത് മാത്രമേ കഴിക്കുകയുള്ളൂ. പക്ഷെ മനുഷ്യനായിട്ട് ഒരു ജന്മം ലഭിക്കുമ്പോൾ നമ്മൾ ഇതിന്റെ പുറകിലെ സത്യമെല്ലാം മനസ്സിലാക്കി ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ഭഗവാനാൽ നൽകപ്പെട്ടിരിക്കുന്ന ഈ സമ്പത്തെല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതായിരിക്കുന്നു. ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പോലെ ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ട ഭക്ഷണം പച്ച മാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. അതുകൊണ്ട് ആ പുലി അല്ലെങ്കിൽ മൃഗങ്ങൾ അതുപോലെയുള്ള മാംസഭക്ഷണം കഴിക്കുന്നവർ മാംസഭക്ഷണം കഴിക്കേണ്ടതായിട്ട് വരുന്നു. കാരണം അവരുടെ ആഹാരം അതായതുകൊണ്ട്. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല ചിന്തിച്ചുകൊണ്ട് നമ്മൾ എല്ലാം നമ്മുടെ പ്രവർത്തനങ്ങളും ആഹാരവും എല്ലാം നമ്മൾ അതുപോലെ സ്വീകരിക്കേണ്ടതാണ് എന്നിവിടെ പറയുന്നു. അവിടുന്ന് നമുക്കായി ദയാപുരസരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അവയുടെ എല്ലാം യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ് എന്ന ബോധം നമുക്ക് സദാസമയവും ഉണ്ടാകേണ്ടതാണ്. ആ അവബോധത്തിൽ, കൃഷ്ണാവബോധത്തിൽ എല്ലാം ഭഗവാന്റേതാണ്. ഉടമസ്ഥാവകാശം ഇല്ലാതെ, കർത്തൃത്വ ബോധം ഇല്ലാതെ നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഭഗവത്ഗീതയിൽ ഓരോ അധ്യായത്തിലും ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് മാത്രമേ നമ്മൾ അഹങ്കാരം, ഞാൻ എന്നുള്ള ദേഹബോധത്തിലുള്ള അഹങ്കാരം നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാത്തിന്റെയും നമ്മൾ ഇപ്പോൾ സമ്പാദിക്കുന്നതെല്ലാം എന്റേതാണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എല്ലാം തന്നെ അതിന്റെ എല്ലാം ഉടമസ്ഥൻ ഞാനാണ്, അതുകൊണ്ട് കർമ്മഫലം എനിക്ക് അനുഭവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് കർമ്മഫലം അനുഭവിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പുനർജന്മത്തിലേക്ക് വരുന്നത്. പക്ഷേ ഉടമസ്ഥൻ ഭഗവാനാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ആയിക്കൊള്ളണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആ ഒരു കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഭൗതിക പ്രകൃതിയിൽ ഒന്നും തന്നെ നമ്മുടേതായിട്ടില്ല എന്ന് പറയാൻ കാരണം എന്താണ്? നമ്മളായിട്ട് ഇവിടെ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല, എല്ലാം ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ കാരണം എന്താണ്? ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. ഒരു വീട് മണ്ണ്, മരം, കല്ല്, ഇരുമ്പ്, സിമന്റ് തുടങ്ങി മറ്റ് പല വസ്തുക്കളും ചേർത്ത് നിർമ്മിക്കുന്നതാണ്. ശ്രീ ഈശോപനിഷത്തിന്റെ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു പദാർത്ഥവും നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധ്യമല്ല എന്നറിയാൻ കഴിയും. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ സംഘടിപ്പിച്ച് അവയെ ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതായത് ഈ പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ ഭൂമി, അഗ്നി, ആകാശം. അപ്പോൾ ഇതെല്ലാം തന്നെ അതിന്റെ പിന്നീട് പല വിധത്തിലുള്ള ഘടകങ്ങളാണ് പിന്നീട് നമുക്ക് ഇതേപോലെ സിമന്റ് ഇരുമ്പ്, സിമന്റ് മുതലായവ, മരം, കല്ല് മുതലായവ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവയെല്ലാം തന്നെ ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് അവയെല്ലാം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ? നമ്മളായിട്ട് അതെല്ലാം ഉണ്ടാക്കാൻ സാധ്യമുണ്ടോ? ഒരു മരത്തെ നമുക്ക് സ്വന്തമായിട്ട് ആ മരത്തിന്റെ സ്ട്രക്ചറിനെ നമുക്ക് ഉണ്ടാക്കാൻ സാധ്യമുണ്ടോ? മണ്ണ് നമുക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ? പക്ഷേ ഈ വസ്തുവകകളെല്ലാം ചേർത്തിട്ട് നമുക്കൊരു വീടുണ്ടാക്കാം. ശരിയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പോൾ കമ്പി പല വിധത്തിലും വളച്ച് കെട്ടിയിട്ട് നമുക്ക് ഇരുമ്പ് കൊണ്ട് നമുക്ക് കമ്പി ഉണ്ടാക്കാം. ആ കമ്പി കൊണ്ട് നമുക്ക് വേണമെങ്കിൽ വീടുണ്ടാക്കാം. സിമന്റ് ചേർത്ത് നമുക്ക് വീടുണ്ടാക്കാം. കല്ലും മണ്ണും എല്ലാം ചേർത്ത് നമുക്ക് വീടുണ്ടാക്കാം. പക്ഷേ അവയെല്ലാം തന്നെ ആ ഗ്രോസ് പ്രൊഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. അതെല്ലാം ഭൗതിക പ്രകൃതിയിൽ ഉള്ളതാണ്. നമ്മൾ ആ ഭൗതിക പ്രകൃതിയിലുള്ള വസ്തുക്കളെ എടുത്ത് നമ്മൾ ഒരു പുതിയ സ്ട്രക്ചർ ഉണ്ടാക്കുന്നു, അത്രമാത്രം. അതാണ് പറയുന്നത്, എല്ലാം തന്നെ ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ഭഗവാനാണ് ഇതിന്റെ എല്ലാം പുറകിലുള്ള എഞ്ചിനീയർ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാനാൽ തന്നിരിക്കുന്ന വസ്തുവകകൾ എടുത്തുകൊണ്ട് നമുക്ക് ഒരു വസ്തു ഉണ്ടാക്കാൻ സാധിക്കുമെന്നല്ലാതെ ഇതൊന്നും തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുകയില്ല. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ വയ്യ. അപ്പോൾ നമ്മൾ ഭഗവാനാൽ തന്നിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം എടുത്തുകൊണ്ട് നമ്മളൊരു വീടുണ്ടാക്കി, ആ വീട് എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അനാദികാലം നമുക്ക് അവിടെ ഇരിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. നമ്മൾ ആ ഭഗവാന്റെ വസ്തുക്കൾ എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. ആ കാര്യങ്ങൾ നമ്മൾ മറന്നുപോയി. പ്രകൃതിയിൽ ഉണ്ടായിരുന്ന വിഭവങ്ങൾ എടുത്തിട്ട് നമ്മൾ ഒരു വീടുണ്ടാക്കിയിരിക്കുന്നു. പക്ഷെ വീടുണ്ടാക്കി കഴിയുമ്പോൾ ഞാനാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ജീവൻ, നമ്മുടെ ആയുസ് കഴിയുന്നത് വരെ മാത്രമല്ലേ നമുക്ക് അവിടെ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. ഭൗതിക പ്രകൃതിയിൽ ഒന്നും തന്നെ ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ ശാശ്വതരല്ലാത്തത് കൊണ്ടാണ് ഇതൊന്നും തന്നെ നമ്മുടേതാകി ആകാത്തത്.
അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ഭഗവാന്റേതാണ്, ഭഗവാനിലേക്ക് അത് തിരിച്ചു ചേരുന്നു. അപ്പോൾ ഒരല്പകാലത്തിന് വേണ്ടി നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഉടമസ്ഥതയെ അംഗീകരിക്കാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിലോ നമ്മൾ പൂച്ചകളെയും പട്ടികളെയും പോലെ നമ്മൾ കലഹിക്കേണ്ടി വരുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ എല്ലാ ദിക്കിലും കാണുന്നത്. പൂച്ചകളും പട്ടികളും അല്ലെങ്കിൽ എല്ലാ മൃഗങ്ങളും അങ്ങനെയല്ലേ, അവർക്കൊരു ടെറിട്ടറി ഉണ്ടാകും. ആ ടെറിട്ടറിയിൽ വേറൊരു ഒരു പൂച്ച ഉള്ള ആ പൂച്ച സഞ്ചരിക്കുന്ന ദിക്കിലേക്ക് വേറൊരു പൂച്ച വരുന്നത് ആ പൂച്ചയ്ക്ക് ഇഷ്ടമാകുകയില്ല, ബഹളമാകും. അതേപോലെ തന്നെ നായ്ക്കളും അങ്ങനെ തന്നെ, എല്ലാ ജന്തുക്കളും അങ്ങനെ തന്നെ. സിംഹമാകട്ടെ, ആനയാകട്ടെ, ആരാകട്ടെ, അവരുടെ ആ ഒരു പ്രദേശത്തേക്ക് അന്യനായിട്ടുള്ള ഒരാൾ കടന്നു വരുന്നത് അവർ അനുവദിക്കുകയില്ല. ഇത് എന്റേതാണ്, ഈ സ്ഥലം എന്റെ അവകാശത്തിലുള്ളതാണ്, ഇവിടെയുള്ളതെല്ലാം തന്നെ ഞാൻ പറയുന്നത് വിധത്തിൽ ജീവിക്കേണ്ടവരാണ് എന്നുള്ള ആ ഒരു ഉടമസ്ഥതാ ബോധം അവരെല്ലാവരും തന്നെ പ്രകടിപ്പിക്കുന്നു. അതുപോലെയാണോ മനുഷ്യൻ? പക്ഷെ മനുഷ്യൻ അങ്ങനെ ആകരുത് എന്ന് ഈശോപനിഷത്ത് പറയുകയാണ്. കാരണം മനുഷ്യന് വിവേചന ബുദ്ധി തന്നിരിക്കുന്നു ഭഗവാൻ. മനുഷ്യ ജന്മം എന്നുള്ളത് ഭഗവാനെ മനസ്സിലാക്കുവാനും നമ്മൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ ബന്ധത്തിനനുസരിച്ച് പ്രവർത്തിക്കാനും ഉള്ളതാണ്. അപ്പോൾ പൂച്ചകളും പട്ടികളും കലഹിക്കുന്നതിനാൽ പാപസ്പർശം ഏൽക്കുന്നില്ല, എന്നാൽ മനുഷ്യന് പാപകർമ്മങ്ങൾ ഉണ്ടാകുന്നു. കാരണം പൂച്ചകളും പട്ടികളും എല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് വിധേയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ മനുഷ്യന് അങ്ങനെയല്ല. മനുഷ്യന് ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ അങ്ങനെ പ്രവർത്തിക്കാത്തത് കൊണ്ട്, ആ വിവേചന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഭഗവാന്റെ അധികാരത്തെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ആ പരിധിയെ മറികടന്ന് നമ്മൾ പ്രവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പാപകർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ആ മൃഗങ്ങൾ എല്ലാവരും തന്നെ അവനവന് ലഭിച്ചിട്ടുള്ള അവനവന്റെ ഭൗതിക പ്രകൃതി നൽകിയിട്ടുള്ള അവരുടെ പരിധിയെ മറികടക്കുന്നില്ല അവർ ഒരിക്കലും. പക്ഷെ മനുഷ്യൻ അതുപോലെയല്ല, മനുഷ്യൻ മറികടക്കുന്നു. അത് കാരണമാണ് നമ്മൾ ഇങ്ങനെ ഒരു എന്ത് പറയുന്നത്, ആ കർമ്മഫലങ്ങൾ, പാപകർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ ഇവിടെ പറയുന്നത്, പൂച്ചകളെയും പട്ടികളെയും പോലെ ഈ ലോകത്തിൽ കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും അന്യോന്യം തമ്മിൽ ബഹളം കൂട്ടുകയാണ് ചെയ്യുന്നത്. അവരവർ ചെയ്യുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നു. അത് അപകടത്തിലേക്കാണ് നയിക്കുന്നത് എന്നാണ് പ്രഭുപാദ ഇവിടെ പറയുന്നത്. മനുഷ്യൻ മനുഷ്യനെ ശത്രുവായി കാണുകയും പൂച്ചയെയും പട്ടിയെയും പോലെ മുരളുകയും ചെയ്യുന്നു. പൂച്ചകൾക്കും പട്ടികൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. എന്നാൽ അതിന് ആ ഈശോപനിഷത്തിന് ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ കഴിയുന്നു. വൈദിക സന്ദേശം ഉൾക്കൊള്ളുകയും ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി കലഹിക്കാതിരിക്കുകയും വേണം. ഈശ്വര കൃപയാൽ യാതൊരു സൗകര്യങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അവയാൽ തന്നെ സന്തുഷ്ടരാകേണ്ടതാണ്. ഈശ്വരന്റെ മാത്രം വസ്തുക്കളായ പ്രകൃതി വിഭവങ്ങളെ പറ്റി കമ്മ്യൂണിസ്റ്റുകാരോ മുതലാളിമാരോ മറ്റേത് പാർട്ടിയെ ഉടമസ്ഥതാവകാശം ഉന്നയിക്കുന്നിടത്തോളം കാലം സമാധാനം കൈവരികയില്ല. അപ്പോൾ നമുക്ക് ഈ രാജ്യമെമ്പാടും ഈ ഭൂമിയിൽ എല്ലാ ദിക്കിലും ഇങ്ങനെ കലഹങ്ങളും ശത്രുതയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എല്ലാത്തിന്റെയും പുറകിൽ എന്താണ്? ആ അധികാരം. മറ്റുള്ളവരിൽ നിന്ന് അവരുടെ രാജ്യത്തെ അല്ലെങ്കിൽ അധികാരത്തെ പിടിച്ചു പറിക്കാനായിട്ട് ഓരോരുത്തരും ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താൻ ഒരു ഉന്നത അധികാരിയായിട്ട് മാറണം എന്നുള്ള ഒരേ ഒരു ചിന്തയിൽ, ഉടമസ്ഥാവകാശം തനിക്ക് ലഭിക്കണം എന്നുള്ള ചിന്തയിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന്റെ പുറകിലെ കാരണം എന്താണ്? ഭഗവാനെ അംഗീകരിക്കാതിരിക്കുക. കാരണം ഭഗവാന്റേതാണ് ഈ ജഗത്ത് മുഴുവനും എന്നുള്ള സത്യത്തെ അംഗീകരിക്കാതെ തങ്ങളാണ് എല്ലാത്തിനും അധികാരികൾ, തങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ കേൾക്കണം എന്നുള്ള ആ ഒരു അതിയായിട്ടുള്ള ആ തൃഷ്ണ മൂലം, അധികാര തൃഷ്ണ മൂലമാണ് ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ചിന്ത ഉള്ളിടത്തോളം കാലം നമുക്ക് സമാധാനം ഉണ്ടാകുകയില്ല എന്നിവിടെ പറയുന്നു.
പരമദിവ്യോത്തമ പുരുഷന്റെ ഉടമസ്ഥതാവകാശം അംഗീകരിക്കാത്ത പക്ഷം അവർ തങ്ങളുടേത് എന്ന് അവകാശപ്പെടുന്നവയെല്ലാം കവർന്നെടുത്തവയാണ്. അപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിൽ 3-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി ഭുഞ്ചതേ തേ ത്വഖം പാപ ഏ പചന്തി ആത്മകാരണാത് എന്ന് ഭഗവാൻ പറയുന്നു. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? യജ്ഞശിഷ്ടാശിന സന്തോ, യജ്ഞത്തിന്റെ ശിഷ്ടമായിട്ട് പ്രസാദമായിട്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ യജ്ഞം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വിഷ്ണു എന്ന് പറയുന്നു നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ, ഭഗവദർപ്പിതമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ. അങ്ങനെ ഭഗവദർപ്പിതമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് ആ പ്രസാദം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അതിൽ നമ്മളുടെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു. മുച്യന്തേ സർവകിൽബിഷൈഹി. നേരെ മറിച്ച് ഭുഞ്ചതേ തേ ത്വഖം പാപം ഏ പചന്തി ആത്മകാരണാത്. നമ്മുടെ സ്വയം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നും ഉണ്ടാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ എല്ലാ പ്രവൃത്തികളും ചെയ്യുകയോ ചെയ്യുമ്പോൾ അതിന്റെ പാപകർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ പരമദിവ്യോത്തമ പുരുഷന്റെ ഉടമസ്ഥതാവകാശം അംഗീകരിക്കാതെ നമ്മളാണ് ഇതിന്റെ എല്ലാം അധികാരി എന്നുള്ള ചിന്തയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതെല്ലാം നമ്മൾ ആ ഭഗവാന്റെ സ്വത്തിനെ നമ്മൾ കവർന്നെടുത്തതുപോലെയാണ്. നമ്മൾ ആ ഒരു ചോരന്മാരാണ് എന്ന് പറയുന്നു 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അർപ്പിക്കാതെ നമ്മൾ എല്ലാം സ്വീകരിക്കുമ്പോൾ, നമ്മുടേതാണ് എന്നുള്ള ഉടമസ്ഥത അവകാശത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഭഗവാന്റെ ആ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളെ നമ്മൾ കവർന്നെടുത്തതിന് തുല്യമാണ്. തൽഫലമായി പ്രകൃതി നിയമത്താലുള്ള ശിക്ഷയ്ക്ക് അവർ വിധേയരാകുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളും മുതലാളിത്ത ഭരണാധികാരികളും ആറ്റം ബോംബുകൾ കൈവശം വെക്കുന്നു. പരമപുരുഷന്റെ ഉടമാവകാശം അംഗീകരിക്കാത്ത പക്ഷം ഈ അണുബോംബ് തന്നെ 2 പക്ഷത്തിന്റെയും നാശം വരുത്തും. അങ്ങനെ സ്വന്തം രക്ഷയെ ലക്ഷ്യമാക്കിയും ലോക സമാധാനത്തെ ലക്ഷ്യമാക്കിയും ഇരുവിഭാഗവും ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അനുവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഉടമസ്ഥതാവകാശം അംഗീകരിക്കാതെ സ്വയം അധികാരികളാകുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അവർ സ്വയം തന്നെ അന്യോന്യം അങ്ങനെ കലഹിച്ച് അവർ നശിച്ചു പോകേണ്ടി വരും എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. കാരണം എന്താണ്? ഇതിലെല്ലാവർക്കും മുകളിലായിട്ട് എല്ലാത്തിന്റെയും പരമാധികാരിയായിട്ട് ഭഗവാനുണ്ട്. ഭഗവാനെ അംഗീകരിക്കാത്ത പക്ഷം നമ്മൾ സ്വയം നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമ്മൾ ഇല്ലാതെയാകുന്നു. പട്ടികളെയും പൂച്ചകളെയും പോലെ മനുഷ്യവർഗം കലഹിക്കാൻ വേണ്ടിയുള്ളതല്ല. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യവും ലക്ഷ്യവും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബുദ്ധി അവനുണ്ടാകണം. വൈദിക സാഹിത്യം മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ നായകൾക്കും പൂച്ചകൾക്കും വേണ്ടിയുള്ളതല്ല. അവർക്ക് നമുക്ക് ഉപദേശിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ശാസ്ത്രങ്ങളും പ്രമാണങ്ങളും ഒന്നും തന്നെ ആ മൃഗങ്ങളെ ഉപദേശിക്കാൻ നമുക്ക് സാധ്യമല്ല. മൃഗങ്ങൾ അന്യോന്യം കലഹിക്കുമ്പോൾ അവരോട് പോയിട്ട് ഉപദേശിച്ചു കഴിഞ്ഞാൽ അതിനൊരർത്ഥവുമില്ല. കാരണം അവർ പൂർണ്ണമായിട്ടും ആ പ്രകൃതിയുടെ നിയന്ത്രണത്തിന് വിധേയമായിട്ടാണ് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്, മനുഷ്യന് വിവേചന ബുദ്ധിയുണ്ട്, ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ശാസ്ത്ര പ്രമാണങ്ങളെ മനസ്സിലാക്കി ജീവിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. അവയൊന്നും തന്നെ ഉപയോഗിക്കാതെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ അവ നമ്മളെ പാപകർമ്മത്തിലേക്ക് നയിക്കുന്നു. പൂച്ചകൾക്കും പട്ടികൾക്കും പാപസ്പർശനമേൽക്കാതെ തന്നെ സ്വന്തം ഭക്ഷണത്തിന് വേണ്ടി ഇതര ജീവികളെ കൊല്ലാവുന്നതാണ്. പക്ഷേ തന്റെ അനിയന്ത്രിതമായ രസനയുടെ സംതൃപ്തിക്ക് വേണ്ടി മനുഷ്യൻ ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ പ്രകൃതി നിയമം ലംഘിച്ചതിന് അവൻ ഉത്തരവാദിയാകും. തൽഫലമായി അവൻ ശിക്ഷിക്കപ്പെടും. അപ്പോൾ മനുഷ്യൻ അവനവന് ലഭിച്ചിട്ടുള്ള ആ ഒരു നമ്മൾ സസ്യഭുക്കായിട്ടും കൂടെ നമ്മൾ മാംസങ്ങൾ കഴിക്കേണ്ടി വരുമ്പോൾ അത് നമ്മൾ പരിധി ലംഘിക്കുകയാണ്. അതുവഴി എന്ത് സംഭവിക്കുന്നു? നമ്മൾ ആ ഒരു മൃഗത്തിനെ ഹിംസിച്ചതിന്റെ പാപകർമ്മം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മനുഷ്യരുടെ ജീവിത നിലവാരം മൃഗങ്ങൾക്ക് ബാധകമാക്കാൻ നിവർത്തിയില്ല. ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാല് ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷണം പച്ചമാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. സസ്യബുക്കുകളും മാംസബുക്കുകളുമായി നിരവധി മൃഗങ്ങളെയും പക്ഷികളെയും കാണാം. എന്നാൽ അവയൊന്നും ഈശ്വരേച്ഛയാലുള്ള പ്രകൃതി നിയമം ലംഘിക്കുന്നില്ല.
മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, അതിലും താഴെയുള്ള മറ്റ് ജീവിവർഗങ്ങൾ ഈ പ്രകൃതി നിയമങ്ങൾ കർശനമായി പാലിക്കുന്നു. അതിനാൽ അവയ്ക്ക് പാപത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പോൾ പ്രഭുപാദ അതിനൊരു ഉദാഹരണം പറയാറുണ്ട്. അതായത് എവിടെയെങ്കിലും ഒരു റോട്ടിൽ വഴിയരികിൽ ഒരു ചാക്ക് അരി കാണുന്നു. അരി ആരോ വെച്ചിട്ട് പോയി. അങ്ങനെ വരുമ്പോൾ കുറെ പക്ഷികൾ വരുന്നു. അവയ്ക്ക് ഇഷ്ടമുള്ളത്, അവയ്ക്ക് എത്രമാത്രം വേണമോ അത്രമാത്രം തിന്നിട്ട് അവ പറന്നു പോകുന്നു. മറ്റേതെങ്കിലും മൃഗങ്ങൾ വരുന്നു. എല്ലാവരും തന്നെ അവനവൻ എത്രമാത്രം വേണമോ അത്രമാത്രം കഴിച്ചിട്ട് അവർ പോകുന്നു. പക്ഷെ അതുവഴി മനുഷ്യർ വരികയാണെങ്കിൽ അവരെന്ത് ചെയ്യും? ആ ചാക്ക് അങ്ങനെ തന്നെ കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കും. കാരണം നമ്മൾ സൂക്ഷിച്ചു വെക്കുകയാണ് അടുത്ത തലമുറയ്ക്ക്, അതിനടുത്ത തലമുറയ്ക്ക്. ചിലർ പറയുന്നത് കേൾക്കാം, 10 തലമുറയ്ക്കുള്ളത് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആർക്കും ഇനി വരുന്ന തലമുറയ്ക്ക് ഒന്നും തന്നെ കഷ്ടപ്പെടാതെ ജീവിക്കാനുള്ള വസ്തുവകകളെല്ലാം തന്നെ ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ കൂട്ടി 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 വെക്കുമ്പോൾ അത് പ്രകൃതി നിയമത്തിന് വിരോധമായിട്ട് വരുന്നു. അങ്ങനെ കൂട്ടിവെക്കുന്നത് കൊണ്ടാണ് അതിന്റെ പാപകർമ്മമെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് എന്ന് പറയുന്നത്. അതാണ് ഭഗവത്ഗീത ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അത് മാത്രം അങ്ങനെയുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുക. നമ്മുടെ ഓരോ ദിവസവും കഴിയുവാനുള്ള, നമ്മുടെ കാലം കഴിയുവാനുള്ള മാത്രം, നമുക്ക് ആവശ്യമുള്ളത് മാത്രം എമർജൻസിക്കായിട്ട് കുറച്ച് എടുത്തു വെക്കുക. കൂടാതെ ലളിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുക. കുട്ടികൾക്ക് വേണ്ടി, അവരുടെ കുട്ടികൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടുന്നത് അവരുടെ കർമ്മഫലം അനുസരിച്ച് അവർ ഉണ്ടാക്കിക്കൊള്ളും എന്ന് അതാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറയുന്നത്. ഓരോരുത്തർക്കും പ്രത്യേകമായിട്ടുള്ള കർമ്മഫലമുണ്ട്. അതിനനുസരിച്ച് അവർക്ക് കിട്ടേണ്ടത് കിട്ടുന്നു. സുഖമായാലും ദുഃഖമായാലും അവർ അനുഭവിച്ചേ തീരൂ. അങ്ങനെയുള്ളത് അവർക്ക് ലഭിച്ചുകൊള്ളും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ, ഭഗവാനെ പരമാധികാരിയായി കണ്ടുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മൾ കർമ്മഫലത്തിന് പാത്രമാകുന്നില്ല. സസ്യഭുക്കായതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കാമെന്ന് കരുതുന്നതും തെറ്റായ ധാരണയാണ്. നമ്മൾ സസ്യഭുക്കാണ്, പൂർണ്ണമായിട്ടും സസ്യാഹാരികളാണ്, ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കുന്നുള്ളൂ. എന്നാലും നമ്മൾ ചിലപ്പോൾ പാപകർമ്മങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം എന്താണ്? സസ്യങ്ങൾക്കും ജീവനുണ്ട്. ഒരു ജീവി മറ്റൊരു ജീവിക്ക് ഭക്ഷണമായി തീരുക എന്നത് പ്രകൃതി നിയമമാണ്. മനുഷ്യൻ പരമപുരുഷനായ ഭഗവാനെ മനസ്സിലാക്കണം. ഒരുവൻ താൻ പരിപൂർണ സസ്യഭുക്കാണ് എന്ന് അഭിമാനിക്കരുത്. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിപ്പിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യൻ വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും അതിൽ നിന്ന് പ്രകൃതി നിയമങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നറിയാനും ആ അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുള്ളവനാണ്. വൈദിക ശാസനങ്ങൾ നിരാകരിക്കുന്ന ഒരുവന്റെ ജീവിതം അപകട സാധ്യതയിലേക്ക് നയിക്കുന്നു. അപ്പോൾ നമ്മൾ സസ്യഭുക്കായി മാത്രം ഇരുന്നാൽ മാത്രം പോരാ. പിന്നെയോ ഭഗവാന്റെ ഭക്തനായിട്ട്, കാരണം സസ്യങ്ങൾക്കും ജീവനുണ്ട്. അപ്പോൾ നമ്മൾ അവയെ ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ, ഭഗവാനെ നിവേദിക്കാതെ അവയെ ഭക്ഷിക്കുമ്പോൾ ആ ഒരു സസ്യത്തെ നമ്മൾ കൊന്നതിന് തുല്യമാകുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം. കാരണം ഭഗവാൻ പറയുന്നത് ആ സസ്യങ്ങൾക്കും ജീവനുള്ളത് കൊണ്ട് പക്ഷെ നമ്മൾ സസ്യഭുക്കായത് കൊണ്ട് നമുക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ സാധ്യമല്ല. നമ്മൾ സസ്യങ്ങൾ കഴിച്ചു തന്നെ നമ്മൾ ജീവിക്കണം. ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് അതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ പാപകർമ്മങ്ങൾ നമ്മളെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ആ പദാർത്ഥങ്ങൾ നമ്മൾ സ്വീകരിക്കുക. ആ വഴിയും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം മനുഷ്യന് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ശേഷി ഉള്ളത് കൊണ്ട് ഭഗവാൻ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ മൃഗങ്ങൾക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ശേഷിയില്ല. അവർ പ്രകൃതി എങ്ങനെ അവരെ നിയന്ത്രിക്കുന്നുവോ അതുപോലെ മാത്രമേ അവർക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ മനുഷ്യർക്ക് അങ്ങനെയുള്ള വിവേചന ബുദ്ധി തന്നിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ട് മനസ്സിലാക്കണം, ഭഗവത് അർപ്പിതമായിട്ട് ജീവിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കേണ്ടതാണ്. മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അധീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യതയാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. ഇത് തന്റെ ചുമതലകൾ ഉചിതമായി നിർവഹിക്കാൻ അയാളെ പ്രാപ്തനാക്കുന്നു.
ഭഗവാൻ തന്റെ ഭക്തരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പത്രം പുഷ്പം ഫലം തോയം എന്നുള്ളത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ യഥാർത്ഥ സസ്യാഹാരിയായാൽ മാത്രം പോരാ, ഭഗവാന്റെ ഭക്തനാവുകയും തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. ഇങ്ങനെയുള്ള ബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭക്തന് മാത്രമേ ജീവിതത്തിൽ സ്വന്തം ചുമതല ഭംഗിയായി നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ചിന്തയോടുകൂടി ഭഗവത് അർപ്പിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ നമ്മുടെ മനസ്സും ചിന്തകളും എല്ലാം തന്നെ പോസിറ്റീവ് ആക്കുന്നു. നമുക്ക് എല്ലാം തന്നെ ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിർമ്മലമായ മനസ്സോടുകൂടി നമുക്ക് പ്രവർത്തിക്കാനും സാധിക്കുന്നു. ആ മനസ്സിൽ ഒരിക്കലും സ്വാർത്ഥത വരുന്നില്ല. കാരണം നമ്മുടെ കർമ്മഫലങ്ങൾ, പാപകർമ്മഫലങ്ങൾ ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നതോടുകൂടി മനസ്സ് നിർമ്മലമായി തീരുകയാണ്. അവിടെ നമ്മുടെ മനസ്സിൽ കുനിഷ്ഠ ബുദ്ധിയോ ഒന്നും തന്നെ വരുന്നില്ല. നമ്മൾ നിർമ്മലമായ മനസ്സോടുകൂടി, ശുദ്ധമായ മനസ്സോടുകൂടി നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം തന്നെ നമുക്ക് അനുഷ്ഠിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവൻ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾക്കും വിധേയനാവുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 9ാമത്തെ അധ്യായത്തിൽ. യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്ദേയ തത് കുരുഷ്വമദർപ്പണം. എല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളാകട്ടെ, ദാനങ്ങളാകട്ടെ, ആഹാരമാകട്ടെ, എല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്തിനാണെന്ന് ഭഗവാൻ പറയുന്നത്? അതുവഴി നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ ഫലം നല്ലതായാലും ചീത്തയായാലും ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് അതെല്ലാം തന്നെ ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു പുനർജന്മത്തിന് സാധ്യതയില്ലാത്ത വിധത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. ഭഗവാന്റെ ഭക്തനായിട്ട്, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ടുള്ള ഒരു ജീവിതം. ഭഗവാന്റെ ഉടമസ്ഥതാവകാശം അവഗണിക്കുന്നതിലൂടെ അറിഞ്ഞുകൊണ്ട് പ്രകൃതി നിയമങ്ങളെ ലംഘിക്കുന്നത് തന്നെ പാപത്തിന്റെ മൂലകാരണം. പ്രകൃതിയെ അനുസരിക്കാതിരിക്കുന്നത് അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യന് നാശം വരുത്തുന്നു. മറിച്ച് ഗൗരവമുള്ള കർമ്മ നിയമങ്ങൾ അറിയുന്ന, അനാവശ്യമായ ആസക്തിയോ വെറുപ്പോ പുലർത്താത്ത വ്യക്തി തീർച്ചയായും പരമപ്രഭുവാൽ അംഗീകരിക്കപ്പെടുന്നു. ഇപ്രകാരം അയാൾ ശാശ്വത ഭവനമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ പ്രാപ്തനാകുന്നു. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇന്നത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി താഴെ നൽകിയിരിക്കുന്ന പദങ്ങളുടെ മലയാളം അർത്ഥം നൽകുക. ഈശാവാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈശ എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഈശ്വരൻ. ശരി. ആവാസ്യം നിയന്ത്രിക്കപ്പെടുന്നത്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നത് എന്നാണ് ഈശാവാസ്യം. പരാപ്രകൃതി. പരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ആരാണ്? എന്താണ്? ഭഗവാന്റേതായിട്ടുള്ള ശക്തികൾ, ഉത്കൃഷ്ട ശക്തികൾ, ജീവാത്മാക്കൾ. പരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായിട്ടുള്ളത്. അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി, അധമമായിട്ടുള്ളത്. ഭാഗവത കമ്മ്യൂണിസം എന്താണ് എന്ന് ഇവിടെ പ്രഭുപാദ് എഴുതിയിരിക്കുന്നു. ഭാഗവത കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ, ഹരേ കൃഷ്ണ, കമ്മ്യൂണിസം ഒന്നും നമ്മുടേതല്ല, എല്ലാം മനുഷ്യനാൽ ഭഗവാന്റേതാണെന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കുക. ശരി. എല്ലാം ഭഗവാന്റേതാണെന്ന് അറിയണം. അതെ. അപൗരുഷേയം എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. മനുഷ്യരാൽ ഒന്നും മനുഷ്യരാൽ ചെയ്യപ്പെടാത്തത് ചെയ്യുന്നത്. ഇപ്പൊ വേദങ്ങൾ അങ്ങനെയല്ല, അതെല്ലാം മനുഷ്യരാൽ എന്നല്ല, ഈ ത്രിഗുണങ്ങളാൽ മലിനമാക്കപ്പെടാത്തത്, അതാണ് അപൗരുഷേയം എന്ന് പറയുന്നത്. ഭൗതികതയാൽ മലിനമാക്കപ്പെടാത്തത്. ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് വേദങ്ങൾ. വേദങ്ങൾ എന്തുകൊണ്ട് അപൗരുഷേയം എന്ന് പറയുന്നു? അവയെ ഭൗതികത തീണ്ടിയിട്ടില്ല എന്നതുകൊണ്ട്. ഭഗവത്ഗീത അപൗരുഷേയമാണ്, ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതാണ് എന്ന് പറയുന്നതിന്റെ കാരണം ആ 3 ഗുണങ്ങൾ അല്ലെങ്കിൽ ഭൗതികത തീണ്ടാത്തതാണ് എന്ന്. അതുകൊണ്ടാണ് അതിനെ അപൗരുഷേയം എന്ന് പറയുന്നത്.
അങ്ങനെ സാധാരണ മനുഷ്യരാൽ ഉണ്ടാക്കപ്പെട്ടതല്ല. മനുഷ്യരെല്ലാവരും തന്നെ 3 ഗുണങ്ങൾക്ക് വിധേയമായിട്ടാണ് ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത്. അതുകൊണ്ട് മനുഷ്യനിൽ ഈ 4 തെറ്റുകൾ, 4 കുറവുകൾ ഉണ്ടാകുന്നു. അപൗരുഷയം എന്ന് പറയുമ്പോൾ ഈ 4 കുറവുകൾ ഇല്ലാത്ത ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്നർത്ഥം. ഹരേ കൃഷ്ണ. ഇനി അടുത്ത മന്ത്രത്തിൽ ഇതിനോടനുബന്ധിച്ച് തന്നെയുള്ള മന്ത്രമാണ് അടുത്തതും. അങ്ങനെ നമ്മൾ എങ്ങനെ കർമ്മബന്ധനത്തിൽ പെടാതെ, ഇപ്പോൾ ഈ അധ്യായത്തിൽ ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാന്റെ ഉടമസ്ഥാവകാശം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ എങ്ങനെ കർമ്മബന്ധത്തെ നമ്മൾ ബാധിക്കാതിരിക്കുന്നു എന്ന് അടുത്ത മന്ത്രത്തിലൂടെ ഉപദേശിക്കുന്നു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ.